അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഹൃദയമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു കംപ്ലയിൻറ്റ് കിട്ടി, സ്റ്റിയറിംഗിലൊരു അടി കിട്ടി എന്ന് പറഞ്ഞാൽ നോൺ റോഡിലല്ല, ഗട്ടർ റോഡിൽ. അപ്പോൾ പഴയതാണ് ഈ സാധനം. ഇത് അഴിച്ച് ചെക്ക് ചെയ്തപ്പോൾ ഇത് നല്ല പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തിരിക്കുന്നതാണ് പുതിയ സാധനം, അത് ഓക്കെയാണ്. നമുക്കിപ്പോൾ കാണാം നല്ല ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ യൂജ് എന്ന് പറയുന്നത് യൂജ് കംപ്ലയിൻ്റ് കാരണമാണ് സ്റ്റിയറിംഗിൽ അടി കിട്ടിയത്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻ്റർമീഡിയറ്റ് ഷാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് മാറി വെച്ചതിന് ശേഷം വണ്ടിയിൽ നിന്ന് ഓടിച്ച് നോക്കാം. അപ്പം നമ്മളത് മാറിക്കഴിഞ്ഞു. അപ്പോൾ മാറിയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഇപ്പം നമ്മൾ ഗട്ടർ റോഡിലാണ് അടിക്കുന്നത്, അത്യാവശ്യം ഗട്ടറൊക്കെ ഉണ്ട്. നേരത്തെ പോലുള്ള അടിയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് നിങ്ങളുടെ വണ്ടിക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് ചെയ്യുക വണ്ടി. ഇത് മഹീന്ദ്രയുടെ മറാസ് എന്ന് പറയുന്ന വാഹനമാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. ബൈ.